ബംഗളൂരുവിലും ഓൾഡ് മൈസൂരിലും ആലിപ്പഴ വർഷത്തിലും ശക്തമായ മഴയിലും 5 പേരാണ് മരണപ്പെട്ടത്. കനത്ത നാശനഷ്ടങ്ങളാണ് ബംഗളൂരിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടിമിന്നലിലും ശക്തമായ മഴയിലും സംസ്ഥാനത്തുണ്ടായ ആഘാതം ചെറുതല്ല. രണ്ട് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ ജ്വല്ലറിയിൽ വെള്ളം കയറി സ്വർണ്ണാഭരണങ്ങൾ ഒലിച്ചുപോയതായുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 2.5 കോടിയോളം രൂപയുടെ ആഭരണങ്ങളാണ് മല്ലേശ്വരത്തുള്ള ജ്വല്ലറിയിൽ നിന്നും ഒഴുകിപ്പോയത്. മഴ കനത്തതോടെ വെള്ളം ജ്വല്ലറിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നുവെന്നും ആഭരണങ്ങൾ സൂക്ഷിച്ച പെട്ടി അടക്കം ഒഴുകിപ്പോയെന്നും ജ്വല്ലറി ഉടമ പറയുന്നു. ശക്തമായ മഴ പെയ്തതോടെ ഞങ്ങളും ഭയന്നു. ജീവൻ രക്ഷിക്കണമായിരുന്നു. സ്വർണ്ണമടങ്ങിയ ആഭരണപ്പെട്ടികൾ ഒഴുകിപ്പോയതിന്റെ ഞെട്ടിലാണ് ഞങ്ങൾ. ഏകദേശം 2.5 കോടിയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. വൈദ്യുതാഘാതം ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ ഞങ്ങൾക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ജ്വല്ലറി ഉടമ പറയുന്നു. അതേസമയം തുടർച്ചയായി പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടമാണ് ബംഗളൂരു നഗരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. പലയിടങ്ങളും വെള്ളത്തിനടിയിലായ നിലയിലാണ്. റോഡുകളിൽ വെള്ളം കയറിയതോടെ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. ഇതോടെ വൈദ്യുതിയും തടസ്സപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങളിലെ നിരവധി കടകളിൽ വെള്ളം കയറി ഫർണിച്ചറും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നഗരത്തിലെ അടിപ്പാതയിലുണ്ടായ വെള്ളക്കെട്ടിൽ കാർ മുങ്ങി ആന്ധ്രാപ്രദേശുകാരി മരിച്ചിരുന്നു. ഇൻഫോസിസ് ജീവനക്കാരി ഭാനുരേഖയായിരുന്നു മരിച്ചത്. കർണാടക നിയമസഭയുടെ തൊട്ടടുത്തുള്ള KR സർക്കിളിലെ അടിപ്പാതയിലായിരുന്നു ഇവരുടെ കാർ മുങ്ങിപ്പോയത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കം ഇവരുടെ വീട് സന്ദർശിക്കുകയുമുണ്ടായി. അതേസമയം ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മുതൽ 6 വരെ മാത്രം നഗരത്തിൽ രേഖപ്പെടുത്തിയ ശരാശരി മഴ ഏകദേശം 35 മില്ലിമീറ്റർ ആയിരുന്നുവെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. നഗരപ്രദേശമായ ഗുട്ടഹള്ളിയിൽ 66 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. കൊട്ടികേപാല്യ, നന്ദിനി ലേഔട്ട്, KR പുരം, വിദ്യാരണ്യപുര തുടങ്ങിയ സ്ഥലങ്ങളിലും കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാഴാഴ്ച വരെ ബംഗളൂരു നഗരത്തിലും സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലും മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോലാർ, ചിക്കബെല്ലാപുര, ചിത്രദുർഗ, ഗദഗ്, വിജയപുര, ബീദർ എന്നീ ജില്ലകളിലായിരിക്കും കനത്ത മഴ ലഭിക്കുക. ഇടിയോടുകൂടിയ മഴയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം നഗരത്തിലെ റോഡുകളും അടിപ്പാതകളും ഇരച്ചെത്തിയ വെള്ളത്തിൽ മുങ്ങിയതോടെ പലരും വാഹനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. മല്ലേശ്വരം, ബസവനഗുഡി, നൃതുംഗ റോഡ്, സദാശിവനഗർ തുടങ്ങിയ ഇടങ്ങളിൽ മരങ്ങൾ കടപുഴകിയും മരച്ചില്ലകൾ ഒടിഞ്ഞു വീണും മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർച്ചയായ 2ാം ദിവസവും വിവിധ മേഖലകളിൽ ആലിപ്പഴം വീഴുന്നതും തുടരുന്നുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ IPL മത്സരം കാണാനെത്തിയവരെയും മഴ വലച്ചു. വെറും അരമണിക്കൂർ മഴ പെയ്താൽ മുങ്ങുന്ന അവസ്ഥയിലാണ് നഗരത്തിലെ റോഡുകൾ. വെള്ളം ഒഴുകി പോകാനുള്ള ഓവുചാലിൽ ചെളി നിറയുന്നതോടെ നിമിഷനേരം കൊണ്ടാണ് അടിപ്പാതകൾ വെള്ളത്തിനടിയിലാകുന്നത്. ഇന്നലെ കാർ മുങ്ങിയ വിധാൻ സൗദയ്ക്ക് സമീപത്തെ KR സർക്കിൾ അടിപ്പാതയിൽ കാറിന് പുറമെ 2 ഓട്ടോറിക്ഷകളും മുങ്ങിയിട്ടുണ്ട്. അടിപ്പാതകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കോടികൾ മുടക്കി നവീകരണം നടത്തുന്നുണ്ടെങ്കിലും ശാശ്വത പരിഹാരമായിട്ടില്ല. നഗരത്തിലെ മഴക്കെടുതി മേഖലകളിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും. KR സർക്കിൾ അടിപ്പാതയിൽ വെള്ളം കയറി കാർ യാത്രക്കാരി മരിച്ച വിവരം അറിഞ്ഞ സിദ്ധരാമയ്യ സ്വകാര്യ ആശുപത്രിയിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. വെള്ളക്കെട്ട് പരിഹരിക്കാൻ അടിയന്തര നടപടിയെടുക്കാൻ BBMP ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി.